ഹായ് എവരി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ഇന്ന് ഞാനും അച്ഛയും കൂടെ ഒരു കേക്ക് ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പാലിലോട്ട് വിനീഗർ ചേർത്ത് 5 മിനിറ്റ് മാറ്റി വെക്കുക. പിന്നെ നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അരച്ചെടുത്തിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് ഓയിലും പിന്നെ ഈ മാറ്റി വെച്ചിരിക്കുന്ന മിൽക്കും ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയിൽ മൈദ ആഡ് ചെയ്തും മിക്സ് ചെയ്യുക. അതിലോട്ട് കുറച്ച് കാഷ്നട്ടും കൂടെ ചേർക്കുക. ഇനി ഒരു പാത്രത്തിലിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ട് ഈ ഒരു ബാറ്റർ അതിലോട്ട് ചേർക്കുക. ഇതിൻ്റെ മേലിലോട്ട് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് റെഡിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.